എല്ലാം മാറിയിട്ട് പോയാൽ മതി. എല്ലാം മാറിയിട്ട് പോയാൽ മതി. ഇവിടെ ഇങ്ങനെ ഒരേ കിടപ്പ് കിടന്നിട്ട് മടുത്തു. പരിക്കൊക്കെ മാറണ്ടേ? ആ, അതും വേണം. എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് പിരിഞ്ഞവരെ നമ്മള്. പക്ഷേ വിധി അതിനനുവദിച്ചില്ല. നിന്നെ ഉപേക്ഷിച്ചവനല്ല ഞാൻ. എന്നിട്ടും എന്തിനാ നീ എന്നെ രക്ഷിച്ചത്? എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളായതുകൊണ്ട്. അവരുടെ വെട്ടുകൊണ്ട് ഞാൻ മരിച്ചിരുന്നെങ്കിൽ നിനക്ക് സന്തോഷിക്കായിരുന്നില്ലേ? ഇത്രയും കാലം നിന്നെ ക്രൂരമായി നോവിച്ചതിനുള്ള ശിക്ഷ കിട്ടിയെന്ന് തൃപ്തിപ്പെടാമായിരുന്നില്ലേ? എനിക്ക് ഏട്ടനോട് ഒരു വെറുപ്പുമില്ല, നന്ദി മാത്രമേ ഉള്ളൂ. എന്നെ പോലൊരു പെണ്ണിനെ എന്തിന്റെ പേരിലായാലും വിവാഹം കഴിച്ചില്ലേ? അനാഥയായ എനിക്ക് ഒരു മേൽവിലാസം ഉണ്ടാക്കി തന്നില്ലേ? ഒന്നും മറക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താ അതിലും വലിയ നന്ദികേട് വേറെ എന്താ ഉള്ളത്? അതല്ല എന്റെ ശീലം, സംസ്കാരം. ഈ നന്മയാണ് ഇത്രയും കാലം ഞാൻ തിരിച്ചറിയാതെ പോയത്. അതിനുള്ള ശിക്ഷ ദൈവം എനിക്ക് തന്നത്. നീ എന്നെ വിട്ടു പോയിരുന്നെങ്കിൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിൽ ഞാൻ ദുഃഖിക്കുമായിരുന്നു. ഇപ്പം നീ എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ സന്തോഷം മാത്രമേ ഉള്ളൂ സ്വാതി. ഇത്രയും കാലം ഞാൻ നിന്നോട് കാണിച്ച അവഗണന, അവജ്ഞ, അതിന് പരിഹാരം ചെയ്യാനാ മരിക്കാതെ എന്നെ ദൈവം രക്ഷപ്പെടുത്തിയത്. ഞാനത് ചെയ്യണം, ചെയ്യും. പുതിയൊരു നീൽ, പുതിയ മനസ്സും പുതിയ കാഴ്ചപ്പാടുള്ള ഒരു നീൽ. ഇതെന്റെ രണ്ടാം ജന്മമാണ്. ഈ ഒരു ജന്മത്തിൽ ഇനി ഒരിക്കലും നിന്നെ ഞാൻ വേദനിപ്പിക്കില്ല. ഞാൻ മൂലം ഒരിക്കലും നിന്റെ ഈ കണ്ണുകൾ നിറയില്ല. നിറയാൻ ഞാൻ അവസരം ഉണ്ടാക്കില്ല. എന്നെ തിരിച്ചറിഞ്ഞല്ലോ ഈ ഒരു നിമിഷം. അതല്ലേ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷം. തൃപ്തിയായി, എനിക്ക് സന്തോഷമായി.